ഗൈസ്, അപ്പോൾ ഇന്ന് എഴുന്നേറ്റപ്പോൾ തന്നെ ബോഡി ഒന്ന് പമ്പാക്കാൻ വേണ്ടി 2 പുഷപ്പ് അടിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോഴാണ് ആരും എന്നെ പുറത്തുനിന്ന് വിളിച്ചത്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഒരു വലിയ പെട്ടി. ആ പെട്ടിയുടെ ഉള്ളിൽ ഞാൻ ഓർഡർ ചെയ്ത ഫോം തന്നെയാണ് ഗൈസ്. അപ്പോൾ ഈ ഫോം വെച്ച് കുറച്ച് പരിപാടിയുണ്ട്, അത് വഴിയെ വരുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലെ ഫേവറേറ്റ് സ്പോട്ടായ അടുക്കളയിലേക്ക് വിട്ടു. അവിടെ ദേ കപ്പയും മീൻ കറി ഇരിക്കണം. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് എണ്ണിച്ചുകൊണ്ട് രാവിലത്തെയും ലഞ്ചും ഒക്കെ ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ച് അത് ഫുഡും കഴിച്ചിരുന്ന്. അത് കഴിഞ്ഞ് ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഞാനും ഉമ്മായും കൂടി നേരെ ഹോളിഡേയിലേക്ക് പോയി. ഇവിടെ ഒരു വലിയ ടൂർ ഇവൻറ്റ് കമ്പനി നടത്തുന്ന എന്തോ പരിപാടി ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാണ്. കയറി ചെന്നപ്പോൾ തന്നെ കോഫിയൊക്കെ തന്നു. കാര്യം പറയുമ്പോൾ വലിയ കമ്പനിയൊക്കെയാണ് ഗൈസ്. 2 കോഫിയുടെ ഒപ്പം ഒരു ബിസ്ക്കറ്റ് അതവർ തന്നില്ല ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവർ പറയണ എന്തൊക്കെയോ കേട്ടിരുന്ന് അവിടെ നിന്ന് ഇറങ്ങി നേരെ പോയത് അളകാവൂർ റെസ്റ്റോറൻറ്റിലേക്കാണ്. അളകാവൂർ റെസ്റ്റോറൻറ്റ് എപ്പോൾ പോയാലും ഭയങ്കര തിരക്കാണ് ഗൈസ്. പിന്നെ ഞാൻ അവിടെ നിന്ന് അപ്പവും ചിക്കൻ കറിയാണ് ഓർഡർ ചെയ്തത്. എൻ്റെ ഫുഡ് വന്നപ്പോൾ തന്നെ ഉമ്മ ഓർഡർ ചെയ്ത മസാല ദോശ ഉമ്മ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി ഗൈസ്.